ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതേ നമ. ഓം ശ്രീ ദുർഗാദേവിയേ നമോ നമ. ശ്രീമദ്ദേവി മഹാഭാഗവതം 2-ാം സ്കന്ധം 4-ാം അധ്യായം വസൂത്പത്തി. സുതൻ പ്രദീപൻ വിണ്ണണഞ്ഞപ്പോൾ സത്യവിക്രമി ശന്തനു പുലിമാനിവയെ കൊല്ലാൻ കൊതി പൂണ്ടിതു വേട്ടയിൽ. ഗംഗാതീരത്തെഴും ഘോരവനത്തിലൊരു നാളവൻ ചരിക്കേ കണ്ടുമാൻ കണ്ണി ഭൂഷിതാംഗിയൊരുത്തിയെ. രൂപയൗവന സമ്പത്താൽ ശ്രീലക്ഷ്മി തുല്യയാമിവൾ ശുഭാംഗി അച്ഛൻ ചൊന്നോൾ താൻ നൃപനാണ്ടിതു ചിന്തയിൽ. കണ്ണാൽ മുഖത്താരു നുകർന്നേതും മതിയഴാതെയായി ഉള്ളം നിറഞ്ഞൊരോമാഞ്ചം കാണായി വെളിയിലും തഥാ. മഹാഭിഷൻ താനെന്നുള്ളിൽ പ്രേമം വാച്ചവരാനന പൂപ്പുഞ്ചിരിയുതിർത്തും കൊണ്ടണഞ്ഞാൾ നൃപസന്നിധി. മൈക്കണ്ണാളെ കണ്ടു പാരം പ്രീതമാനസനായി നൃപൻ ചൊന്നാൻ മധുരമായേവം പതുക്കെ ശ്ലഷ്ണസുന്ദരം. ദേവിയോ നീ മാനുഷിയോ യക്ഷിയോ നാഗകന്യയോ വാമോരു നീ അപ്സരസ്സോ ചൊൽഗന്ധർവിയോ ശുഭേ. ആരാകിലും വരാരോഹേ വാഴ്ക നീ എൻ്റെ പത്നിയായി പ്രേമപുഞ്ചിരി തൂകുന്ന നീയൻ മഹിഷിയാവുക. സുതൻ ഗംഗയാണവളെന്നൊന്നും അറിയുന്നില്ല ശന്തനു. മഹാഭിഷൻ ഭൂപനെന്നായി പക്ഷേ ഗംഗയറിഞ്ഞിടും. മുമ്പത്തെ പ്രേമബന്ധത്താൽ നൃപവാക്യം ശ്രവിക്കവേ ചൊന്നാൾ പുഞ്ചിരി വർഷിച്ചും കൊണ്ടേവം നൃപനോടവൾ. പ്രദീപസുതനാണെന്നറിയും ഞാൻ നൃപാധിപ. ഏതു നാരി കൊതിപ്പീല ഭാവിയോർത്തൊത്ത കാന്തനെ. സഖ്യം ചെയ്യുകിലേ ഭൂപ പതിയെ സ്വീകരിച്ചിടു. കേട്ടാലുമെൻ വ്രതം പിന്നെ വരിപ്പൻ കാന്തനായി ഞാൻ. നല്ലതോ ചീത്തയോ ഞാൻ എന്തു ചെയ്തെന്നിരിക്കിലും തടുത്തിടരുത് ഓതാനും പാടില്ല പ്രിയമൊന്നുമേ. എൻ്റെ വാക്കിൻ പടിക്കങ്ങൊന്നെന്നു ചെയ്യാതിരിക്കുമോ അന്നു വിട്ടുഗമിക്കും ഞാൻ ആര്യപുത്ര യഥാരുചി. വസുക്കളുടെ ജന്മാഭ്യർത്ഥനയും പിന്നെ അவ்விധം മഹാഭിഷപ്രേമ വായ്പും ഓർമ്മിച്ചും കൊണ്ടു തന്നിയാൾ വരിച്ചാൾ പതിയാവാമെന്നോദിയ നൃപാലനെ. ഏവം വരിച്ചാൻ ഭൂപാലൻ മർത്യരൂപിണി ഗംഗയെ. രാജമന്ദിരമുപ്പുൾക്കാൾ സൗഭാഗ്യപ്പൊന്തിടംബവൾ. അന്തപുരോദ്യാന ഭൂവിൽ ക്രീഡിച്ചാൻ ഗംഗയൊത്തവൻ. രമിപ്പിച്ചാൾ ഭൂപനെ ഭാവജ്ഞയാമാവരാംഗിയും. ഇന്ദ്രനും ശചിയും പോലെ മാൻകണ്ണാളും നൃപാലനും ക്രീഡിച്ചറിഞ്ഞതേയില്ല ഭൂപനാണ്ടുകൾ പോയതും. അവളോ ഗുണസർവസ്വ നൃപൻ കാമവിചക്ഷണൻ. വിഷ്ണുവും രമയും പോലെ രമിച്ചാരവരങ്ങനെ. കാലമൊട്ടു കഴിഞ്ഞപ്പോൾ ഗർഭം പൂണ്ടുവരാങ്കിയാൾ വസുവാം പുത്രനെ പെറ്റു കരിമീൻ കണ്ണിയാമവൾ. എറിഞ്ഞാൾ നീരിലവനെ പെറ്റ പാടങ്ങളങ്ങനെ. 2ഉം 3ഉം 4ഉം 5ഉം 6ഉം 7ആം തനൂജനും ഹനിക്കപ്പെട്ടതായി കണ്ടു നൃപനുണ്ടായി വ്യഥാപരം. എന്തു ചെയ്യട്ടെ ഞാൻ വംശം നിലനിർത്തുവതെങ്ങിനെ. മക്കളേഴിനെയും കൊന്നിതി പാപമുടൽ പൂണ്ടവൾ. തടുത്തെന്നാൽ പോകുമിവളെന്നെയും വിട്ടു നിശ്ചയം.
എന്നിച്ച പോലിവൾ കെട്ടാമത്തെ ഗർഭവുമിങ്ങിതാ. തടുത്തില്ലെങ്കിലോ നൂനമിതും നീരിലെറിഞ്ഞിടും. ഉണ്ടാമില്ലെന്നുമാം പിന്നീടൊക്കെയും സംശയാസ്പദം. ഉണ്ടാകിൽ തന്നെ ഇദ്ദുഷ്ട കൊല്ലുമോ കാത്തുപോറ്റുമോ? സംശയാസ്പദമാം കാര്യത്തിങ്ക് ഇന്നെന്തു ചെയ്വു ഞാൻ? വംശം രക്ഷിക്കുവാൻ യത്നം ചെയ്വതേ പരമുത്തമം. തക്ക കാലത്തഷ്ടമനാം വസുവുണ്ടായി പുത്രനായി. അവനത്രേ സ്ത്രീജിതനായി കട്ടതാ മുനിഗോവിനെ. അപ്പുത്രനെ കണ്ടവൾ തൻ കാൽക്കൽ വീണോതി ശന്തനു. നദാംഗി നിന്ദാസനിവൻ കെഞ്ചുന്നേൻ ഞാൻ ശുചിസ്മിതേ. ഒരു പുത്രനെ രക്ഷിപ്പൻ കാത്തുകൊണ്ടാലുമെന്നെ നീ. കരഭോരു ഹനിച്ചല്ലോ നല്ലതാമേഴു മക്കളെ. കാത്താലുമെട്ടാമനെ നീ കാൽ പിടിക്കാം നിതംബിനി. എന്തെന്തർത്ഥിക്കിലും നൽകാം എത്ര ദുർലഭമെങ്കിലും. ഇന്നൻ വംശത്തെ നീ രക്ഷിക്കേണം പരമശോഭനെ. വേദജ്ഞരോതുന്നു പുത്രനില്ലാത്തോനില്ല നാഗവും. അർത്ഥിപ്പൂ ഞാനിന്നതിനാ എട്ടാമത്തോനെയെങ്കിലും. എന്നോതിയിട്ടും കുട്ടിയെയും കൊണ്ടുപോകാനിറങ്ങവേ ഏറും സന്താപമൊത്തേവം ചൊന്നാൻ കുപിതനായി നൃപൻ. പാപിഷ്ടേ ചെയ്വതെന്തി ഞാനില്ലേ നരകഭീതിയും. ഏതു പാപികൾ തൻ പുത്രിയാണു പാപിനിയായ നീ. പോകാം നിൽക്കാം യഥേഷ്ടം ദേ നിൽക്കട്ടെ പുത്രനിങ്ങുമേ. പാപേ വംശം മുടിക്കുന്ന നിന്നെ കൊണ്ടെന്തുവാൻ ഫലം? നൃപനേവം കതിക്കേത്തൻ കൊച്ചിനെയുമെടുത്തുടൻ നടക്കുമ ഗംഗയേവം ഉരച്ചാളൊട്ടുരുഷ്ടയായി. കാട്ടിൽ പോയിവനെ പുത്ര സ്നേഹത്തോടും വളർത്തുവൻ. കാലമായി പോയിടുന്നേൻ ഞാൻ തെറ്റിച്ചു ശപഥം ഭവാൻ. ദേവകാര്യത്തിനായി പോന്ന ഗംഗയാണിവൾ കേൾക്ക നീ. പണ്ടു ദിവ്യശ്രീ വസിഷ്ഠൻ മർത്യയോനിയിൽ വാഴുവാൻ വസുക്കളെ ശപിച്ചാനം അവണ്ണമാതിയോടായവർ. എന്നെ കണ്ടിട്ടപേക്ഷിച്ചാരമ്മയാവുകർ വിവർക്കു നീ. അവർക്കാവരവും നൽകി പത്നിയായി തേ നൃപോത്തമ. പിറന്നു ഞാൻ ദേവകാര്യ സിദ്ധിക്കെന്നു ധരിക്ക നീ. വസുക്കൾ നിന്നേഴു മക്കൾ ഋഷിശാപവിമുക്തരായി. കുറെ കാലം ഇവൻ നിന്റെ മകനായിങ്ങിരുന്നിടും. ഗംഗാദത്തൻ പുത്രനിവൻ തന്നെ കൈക്കൊള്ളുക ശന്തനോ. വസുവാണിവനെന്നോർത്തു പുത്രസൗഖ്യം ഭുജിക്ക നീ. ഗാംഗേയനിവനത്യന്ത ബലവാനായി ഭവിച്ചിടും. കൊണ്ടുപോമിന്നിവനെ ഞാൻ നീ എന്നെ സ്വീകരിച്ചിടം. വളർത്തി യൗവനം വന്നാൽ നൽകുവൻ ഞാൻ മഹീപതേ. അമ്മ കൈവിട്ടൊരപുത്രൻ ജീവിക്കാ സുഖിയായി വരാ. എന്നോദിയ ഗംഗ കുഞ്ഞിനെയും കൊണ്ടു ഗമിക്കവേ ഏറുമിണ്ടലൊടും ഭൂപൻ വസിച്ചാൻ സ്വഗൃഹത്തിലും. ഭാര്യ വേറിട്ടോരഴലും കഠിനം പുത്രദുഃഖവും പേറിക്കൊണ്ടേ വാണു രാജ്യം ഭരിച്ചാനം മഹീശ്വരൻ. കാലമങ്ങനെ നീണ്ടപ്പോൾ പോയാൻ നായാട്ടിനേകത. മാൻ പോത്തു പന്നീവയെ കൊന്നും കൊണ്ടാ നൃപാധിപൻ. ഗംഗയാറിൻ്റെ കരയിൽ വന്നണഞ്ഞു തഥാ നൃപൻ. വെള്ളം കുറഞ്ഞ നദിയെ കണ്ടു വിസ്മിതനായി ദൃശം. കുത്തിക്കുലച്ചു വഞ്ചാപമമ്പിൻ നിരകൾ തൂകിയും
നദി തൻ കരയിൽ കണ്ടാൻ ക്രീഡിക്കുമൊരു ബാലനെ. അമ്പെയ്യാനുള്ള കൈവേഗം, അസാമാന്യ വിദഗ്ധത, അതുല്യ വിദ്യ, കന്ദർപ്പ തുല്യലാവണ്യമെന്നിവ കണ്ടത്ഭുതപ്പെട്ടതല്ലാതറിഞ്ഞില്ല കുമാരനെ. ഓർമ്മിച്ചില്ലിവനൻ പുത്രനാണല്ലെന്നതുമെന്നാ നൃപൻ. ചോദിച്ചു സാദ്ഭുതം പുണ്യശ്ലോക നിന്നച്ഛനാരുവാൻ. മിണ്ടിയില്ലൊന്നുമാ വീരൻ ശരജാലമുതിർക്കുവോൻ. മറഞ്ഞാനബാലനങ്ങു പിന്നെ ചിന്തിച്ചാർത്തനായി നൃപൻ. ആരിബാലൻ മത്സുതനോ ചെയ്വതെന്തെങ്ങു പോവതും. വാഴ്ത്തിനാൻ ഗംഗയെ തത്ര ഭൂപൻ ഭക്തി പുരസ്സരം. ദർശനം നൽകിനാൾ ഗംഗ പണ്ടേ പോൽ ചാരുരൂപയായി. അഴകിൻ കൊടിയജ്ജന്നു പുത്രിയെ കണ്ടു ശന്തനു ചൊന്നാനേവം. പോയൊരിക്കുഞ്ഞാരു കാട്ടണമൊന്നു നീ ഗംഗ. അതു നിൻ മകനാണെട്ടാം വസു, ഞാൻ പോറ്റിയോ നൃപ. നൽകുവൻ നിൻ കയ്യിലവൻ ഗാംഗേയൻ കഠിനവ്രതൻ. നിൻ കുലത്തിന്നിവൻ കീർത്തിയുണ്ടാക്കുന്നവനായി വരും. പഠിച്ചു വേദമഖിലം ധനുർവേദവുമിന്നിവൻ. ദിവ്യം വസിഷ്ഠാശ്രമത്തിൽ പാർത്തു നിൻ മകനാമിവൻ. സർവവിദ്യകളും നേടി സർവാർത്ഥകുശലൻ ശുഭൻ. നിന്നാത്മജനുണ്ടു ജാമദഗ്നുള്ളറിവൊക്കെയും. കൈക്കൊള്ളുക പോക രാജേന്ദ്ര, കൊണ്ടുപോയി സുഖിക്ക നീ. എന്നു പുത്രനെയും നൽകി മറഞ്ഞാൾ ഗംഗ തക്ഷണം. നൃപാലനു മറ്റ മോദത്താലാണ്ടാൻ പരമസൗഖ്യവും. കെട്ടിപ്പുണർന്നു മൂർധാവിൽ ചുംബിച്ചു നിജപുത്രനെ. എടുത്തു കേറ്റിത്തേരിങ്കൽ തിരിച്ചാൻ സ്വഗൃഹം നൃപൻ. ഗജാഹ്വയം ചെന്നു ഭൂപനാഘോഷിച്ചു മഹോത്സവം. ദൈവജ്ഞനെ വിളിച്ചാശു നിശ്ചയിച്ചു മുഹൂർത്തവും. വരുത്തി മന്ത്രിമാരെയും നാട്ടുകാരെയുമാ നൃപൻ. സ്ഥാപിച്ചു യൗവരാജ്യത്തിൽ ഗംഗാദത്തൻ സ്വപുത്രനെ. വാഴിച്ചു യുവരാജാവായേവമഗുണപൂർണനെ. മറന്നു ഗംഗയെ കോടി പുത്രസൗഖ്യത്തിനാൽ നൃപൻ. സൂതൻ വസുക്കളെ ശപിക്കാനുണ്ടായൊരാഹേതുവും തഥാ. ഗാംഗേയോത്പത്തിയും ചൊന്നേൻ ജാനവീ ചരിതത്തെയും. ഗംഗാവതാരകഥയും വസുക്കളുടെ ജന്മവും. പുണ്യം കേൾക്കുന്നൊരാമർത്യൻ ഭവിക്കും പാപമുക്തനായി. വേദോപമം പാവനമീ ഉപാഖ്യാനം മഹത്തമം. വ്യാസൻ ചൊല്ലിക്കേട്ടവണ്ണം കഥിച്ചേൻ മുനിമുഖ്യരെ. നാനാഖ്യാനങ്ങളുൾത്തിങ്ങി 5 ലക്ഷണമൊത്തതായി. ദ്വൈപായനൻ ചൊന്നു തന്ന മഹാഭാഗവതം ശുഭം. കേൾപ്പോർക്കു പാപങ്ങളെല്ലാം പോക്കി സുഖമണപ്പതായി. ശുദ്ധമാമിതിഹാസം ഞാൻ കഥിച്ചേൻ താപസേന്ദ്രരെ. 4-ാം അധ്യായം സമാപ്തം. ഓം ശ്രീമാത്രേ നമഃ. 5-ാം അധ്യായം സത്യവതീവരണം. ഋഷികൾ സൂത, ശാപം കാരണമായി വസുക്കളുടെ ജന്മവും ഗാംഗേയോത്പത്തിയും കോരിത്തരിപ്പിപ്പവ ചൊന്നു നീ. വ്യാസൻ തന്നമ്മയാം സത്യവതി ധർമ്മജ്ഞയാം സതി. സൂത, സത്യവതിയഭൂപപത്നിയായി തീർന്നതെങ്ങനെ? വെട്ടതെങ്ങനെ അദ്ദാശപുത്രിയെ ധർമ്മവാൻ നൃപൻ. വിസ്തരിച്ചുര ചെയ്കിങ്ങു സംശയം തീർക്ക സുവ്രത. സുതൻ, നായാട്ടിലെന്നും കൗതുകം പൂണ്ട ശന്തനു മന്നവൻ.
മാൻ കാട്ടുപോത്തിവകളെ കൊന്നുപോക്കി ദിനങ്ങളെ. 4 ആണ്ടു മാത്രം തൻ പുത്രനൊത്തു രാജർഷി ശന്തനു സ്കന്ദനോടൊത്ത ഹരനെപ്പോലെ വാണു സുഖത്തൊടും. വേട്ടയ്ക്കു പോയെന്നൊരിക്കൽ പല കാട്ടുമൃഗത്തെയും കൊന്നാ നൃപാലൻ ചെന്നെത്തി കാളിന്തി തൻ തടം. വിശുദ്ധം ഗന്ധമൊന്നെങ്ങു നിന്നോ മൂക്കിലടിക്കയാൽ ഉത്ഭവസ്ഥാനമന്വേഷിച്ചലഞ്ഞാൻ കാട്ടിൽ മന്നവൻ. മന്ദാരമോ ചമ്പകമോ പിച്ചിയോ കൈതമുല്ലയോ കസ്തൂരിയോ മണക്കുന്നതല്ലിതെത്ര മനോഹരം. ഇതാ വീശുന്നു മുമ്പൊന്നുമില്ലാതുള്ളൊരു സൗരഭം. എങ്ങു നിന്നിപ്പരിമളം പൊങ്ങും കാറ്റുദ്ഭവിപ്പതും. ഏവമോരോന്നോർത്തുകൊണ്ട ഗന്ധലോഭവിമോഹിതൻ ചുറ്റിത്തിരിഞ്ഞാനക്കാട്ടിൽ കാറ്റിൻ ചോടു പിടിച്ചവൻ. കണ്ടാനാറ്റിൻ കരയ്ക്കേറ്റം മുഷിഞ്ഞ വസനത്തൊടും ശൃംഗാരത്തേൻ കഴമ്പായോരഴകിൻ പൊൽപ്പതാകയെ. നീലക്കടക്കണ്ണിയലും അവളെ കണ്ടു മന്നവൻ സവിസ്മയമുറപ്പിച്ചാൻ ഗന്ധം തദ്ദേഹജാതമായി. മഹാത്ഭുതം മോഹനമായ രൂപം ആർക്കും പരം സമ്മതമാം സുഗന്ധം. മൊട്ടിട്ടു നിൽക്കുന്ന ചെറുപ്പമെല്ലാം ഈക്ഷിച്ചവൻ വിസ്മിതനായി നിതാന്തം. ആരെങ്ങു നിന്നിങ്ങിവൾ വന്നു നിർജ്ജര സ്ത്രീ തന്നെയോ മാനുഷിയോ നിനച്ചാൽ. ഗന്ധം പൊഴിക്കുന്നിവൾ നാഗകന്യയോ ഗന്ധർവയോ ഞാനറിയേണ്ടതെങ്ങിനെ. ഏവം മനസ്സാൽ പലതും നിനച്ചു അങ്ങുറപ്പു കിട്ടാഞ്ഞതുകൊണ്ടു ഗംഗയെ സ്മരിച്ചു തീരസ്ഥിതയായ കാന്തയോടുരച്ചു കാമാർത്തി മുഴുത്ത മന്നവൻ. നീയാരുവാനാരുടെ പുത്രി എന്തിങ്ങൊറ്റയ്ക്കിരിക്കാൻ വിജനസ്ഥലത്തിൽ. വരോരു കാന്തേ പരിണീതയോ നീ ചൊന്നാലുമായില്ല വിവാഹമെന്നോ. സ്മരാർത്ഥനീ ഞാൻ കൊടിലാക്ഷി നിന്റെ മനോജ്ഞമാം പൂവുടൽ കാൺകയാലേ. നീയാരുവാനെന്തിഹ വേണ്ടതും ദേ ചൊന്നാലുമെന്നോടു സവിസ്തരം നീ. എന്നോദവേ പുഞ്ചിരി തൂകി മന്ദമുരച്ചു ഭൂപാലനൊടംബുജാക്ഷി. ഞാൻ കന്യ ദാശാത്മജ അച്ഛനോതും പടി പ്രവർത്തിപ്പവളോർക്കരാജൻ. ഈ ആറ്റിൽ ഞാനെൻ കുലധർമ്മമോർത്തിങ്ങോടം കടത്തുന്നു സദാ നൃപാല. കുടിക്കുപോയിപ്പൊഴുതൻ പിതാവു സത്യം പറഞ്ഞേൻ തവ മുമ്പിലെല്ലാം. എന്നോതിമാൻ കണ്ണി നിരുത്തി കാമാതുരത്വമാർന്നോതി നൃപൻ തദാനിം. വരിക്ക നീ കൗരവമുഖ്യനെന്നെ വൃഥാവിലായ്ക്കായി ഈ യൗവനം തേ. എനിക്കു മറ്റില്ലൊരു പത്നി ധർമ്മധാരങ്ങളായി തന്നെ ഭവിക്ക കാന്തേ. നിന്ദാസനി ഞാൻ വശകൻ നിനക്കെന്നെന്നും ചുടുന്നു സുമബാണനെന്നെ. വെടിഞ്ഞു പോയാൽ പ്രിയ എന്നെ വേറെ വെട്ടില്ല ഞാനിന്നു വിഭാര്യനത്രേ. സർവാംഗ സൗഭാഗ്യമെഴുന്ന നിന്നെ കണ്ടൻ ഹൃദന്തം വിവശം മൃഗാക്ഷി. പീയൂഷതുല്യം രസമോലുമഭൂപാലന്റെ വാക്യം മധുരം ശ്രവിക്കെ. സുഗന്ധയാം ദാശകുമാരി ചൊന്നാൾ സുധീരയായി സാത്വിക ഭാവമോടും. എന്തോ ഭവാൻ തന്നഭിലാഷമായതെനിക്കുമുണ്ടങ്ങുര ചെയ്ത വണ്ണം. സ്വതന്ത്രയല്ലോർക്കുക ഞാൻ പിതാവോടർത്ഥിക്കദാതാവനാണു പാർത്താൽ. അച്ഛൻ്റെ ചൊൽ കേട്ടു നടപ്പു ദാശ കുമാരി ഞാൻ സ്വൈരിണിയല്ല പക്ഷേ. പ്രശസ്തനച്ഛൻ തരുമെങ്കിലെൻ കൈ ഗ്രഹിക്കുകങ്ങേക്കു വിധേയയി ഞാൻ.
സ്മരന്നവം യൗവനമാണ്ടൊരെന്നെ കണക്കു നോവിച്ചിടുമോ ഭവാനെ. പക്ഷേ കുലാചാര പരമ്പരയ്ക്കു ചേരും വിധത്തിൽ ക്ഷമ വേണ്ടതല്ലീ. സുതൻ അവൾ തൻ വാക്കു കേട്ടാശു കാമപീഡിതനാം നൃപൻ അവളെ ചെന്നു യാചിക്കാനണഞ്ഞാൻ ദാശപത്തനം. മന്നവൻ ചെന്നതായി കണ്ടു മുക്കുവൻ വിസ്മയത്തൊടും നമസ്കരിച്ചു തൊഴുകൈയുയർത്തിച്ചൊന്നിതിങ്ങനെ. ദാസൻ ഞാൻ ഭൂപതേ, നിന്റെ വരവാൽ ഞാൻ കൃതാർത്ഥനായി. കൽപ്പിച്ചാലും ഭവാൻ എന്തിനായിട്ടിങ്ങോട്ടു പോന്നതും. രാജാവ്, നിന്റെ ഈ കൊച്ചുമകളെ പുണ്യാത്മൻ നൽകുമെങ്കിൽ നീ വാഴിപ്പനവളെ ധർമ്മപത്നിയായി സത്യമോദിടാം. ദാസൻ, എൻ കന്യാരത്നമങ്ങുന്നു വന്നിങ്ങർത്ഥിക്കയാൽ നൃപ തന്നേ തിരൂതരാതാക ഭൂപ നൽകുന്നതുണ്ടു ഞാൻ. നിൻകാലശേഷം ഇവൾ തൻ പുത്രനെ ഭൂമിപാലനായി വാഴിക്കണം. മറ്റു പുത്രനങ്ങേക്കില്ലാതിരിക്കണം. സുതൻ, മുക്കുവൻ തൻ വാക്കു കേട്ടു ചിന്താവ്യാകുലനായി നൃപൻ മിണ്ടാതെയായിപ്പോയി ഗാംഗേയൻ തന്നെയുള്ളിൽ നിനക്കവേ. കൊട്ടാരത്തിൽ തിരിച്ചെത്തി താരമ്പൻ പീഡയാൽ നൃപൻ കുളിക്കാതൂണുറക്കങ്ങളില്ലാതാപ്പെട്ടു ചിന്തയിൽ. അച്ഛൻ്റെ ഇദ്ദുസ്ഥിതി കണ്ടാശു ദേവവ്രതൻ സുതൻ ചെന്നു ചോദിച്ചു ഭൂപാലശ്രേഷ്ഠനോടാധികാരണം. ചിന്തയെന്തു നൃപവ്യാഘ്ര സത്യമോതുക ഭൂപതേ, ദുർജയൻ ശത്രുവാരങ്ങേ കവനെ കീഴടക്കുവൻ. അച്ഛൻ്റെ ദുഃഖത്തെ അറിഞ്ഞു തീർക്കാത്തൊരസുതൻ വാഴ്വതിലെന്തു നേട്ടം. മുജ്ജന്മമീടാണ്ട കടം പിരിപ്പിക്കാനിങ്ങു വന്നോനവനെന്തുകൊണ്ടും. വെടിഞ്ഞു രാജ്യം രഘുനന്ദനൻ തൻ താതാജ്ഞയാൽ പങ്ക്തിരഥന്റെ പുത്രൻ അജാനകി ലക്ഷ്മണരൊത്തു ചിത്രകൂടാദ്രിയിൽ കാട്ടിൽ വസിച്ചതില്ലേ. പണ്ടാ ഹരിശ്ചന്ദ്ര നൃപന്റെ പുത്രൻ പ്രസിദ്ധനാം രോഹിതൻ അച്ഛനാൽ താൻ സംക്രീതനായി വിപ്രഗൃഹത്തിൽ ദാസ്യ പ്രവർത്തി താൻ ചെയ്തു വസിച്ചതില്ലേ. പുത്രൻ ശുനശേഫനെ മുമ്പ് ജീകർത്താഖ്യൻ ദ്വിജൻ വിറ്റതു കാരണത്താൽ യാഗപ്പശുക്കുറ്റിയിൽ നിന്നു മല്ലി രക്ഷിച്ചതഗാദിജനം മഹാനെ. അച്ഛൻ പറഞ്ഞല്ലി മുറിച്ചു ജാമദഗ്ന്യൻ പുരാതന്നുടെ മാതൃകണ്ഠം. അകാര്യമെന്നാലും അതാചരിച്ചു പിതൃജ്ഞതൻ ഗൗരവമോർത്തു മാത്രം. ഈ ദേഹമങ്ങേക്കു വിധേയമല്ലി ഞാൻ സന്നദ്ധനങ്ങോതുക വേണ്ടതെന്തുവാൻ. ഞാനിങ്ങിരിക്കെ വ്യസനിച്ചിടായ നീ സാധിക്കുവൻ ദുഷ്കരമേതു കാര്യവും. നിൻ ചിന്തയെന്തോതുക ഭൂപതേ, ഞാൻ വില്ലേന്തിയുണ്ടാക്കുമതിൻ നിവൃത്തി. കൃതാർത്ഥമാമെൻ തടിയെന്നു നിന്റെ ഹിതം നടത്താൻ കഴിയുന്നതാ. കഷ്ടം പിതാവിൻ ഹിതമേതു പുത്രൻ നടത്തുന്നില്ല ദശക്തനെങ്കിലും. പിതാവുതൻ ദുഃഖമകറ്റിടാത്തൊരപുത്രനുണ്ടായതുകൊണ്ടുമെന്തുവാൻ. സുതൻ, തന്മകൻ തൻ വജസ്സേവം കേട്ടു ശന്തനു മന്നവൻ മനസ്സുകൊണ്ടു ലജ്ജിച്ചു ചൊന്നാൻ പുത്രനോടിങ്ങനെ. രാജാവ്, ശൂരൻ നീ, ബലവാൻ മാനി, പോരിൽ പിന്തിരിയാത്തവൻ. എന്നാലും മകനായൊന്നേയുള്ളുവെന്നതു താൻ വ്യഥ. ഒരേ മകൻ മാത്രമുള്ളോരൻ ജന്മം വ്യർത്ഥമെത്രയും. പോരിലെങ്ങാൻ നീ മരിച്ചാൽ ചെയ്വതെന്തീ നിരാശ്രയൻ. ഇതാണെൻ വലുതാം ചിന്ത, അതുതാൻ ദുഃഖഹേതുവും.
നിൻമുമ്പിലിച്ചൊന്നതല്ലാതില്ല മറ്റൊരു ചിന്തയും. സുതൻ അതു കേട്ടാശു ഗാംഗേയൻ മന്ത്രിവൃദ്ധരോടോതിനാൻ. നാണിച്ചവശനായച്ഛനോതൊന്നില്ലിങ്ങു കാരണം. നിങ്ങൾ ചോദിച്ചു ഭൂപന്റെ വാർത്ത നന്നായറിഞ്ഞുടൻ. സത്യമെന്നോടുരച്ചാലും ചെയ്വനേതും നിരാകുലം. അതു കേട്ടവർ പോയി ഹേതുവാരാഞ്ഞോതുകയാലുടൻ. കാര്യം ഗ്രഹിച്ചു ഗാംഗേയൻ ആലോചിച്ചാൻ നിവൃത്തികൾ. മന്ത്രിമാരൊത്തു ദാസന്റെ കുടിലിൽ ചെന്നു സാമ്പ്രതം. സ്നേഹപൂർവം സവിനയം ഉരച്ചാൻ ജാനവീസുതൻ. ഗാംഗേയൻ അച്ഛനു വേണ്ടി യാചിപ്പുവാരോലും തവ പുത്രിയെ. അവളെന്നമ്മയാവട്ടെ ദാസനാവാമവൾക്കു ഞാൻ. ദാസൻ നൃപാത്മജ ഭവാൻ കൈക്കൊള്ളുകിവളെ ധർമ്മപത്നിയായി. ഇവൾ തൻ മകനാവില്ല രാജാവങ്ങുന്നിരിക്കവേ. ഗാംഗേയൻ ഈ ദാസകന്യയെന്നമ്മ രാജ്യം വാഴുകയില്ല ഞാൻ. ഇവൾ തൻ മകനെ മട്ടും രാജാവാകുമ സംശയം. ദാസൻ വിശ്വസിക്കുന്നു ഞാൻ, പക്ഷേ നിൻ മകൻ ശക്തനായി വരും. അവൻ ബലാൽ കൈയടക്കും രാജ്യമെന്നതു നിശ്ചയം. ഗാംഗേയൻ ഇല്ല, ഞാൻ ചെയ്യുകയില്ലെന്നും നൂനം താരപരിഗ്രഹം. സത്യമാണീ വാക്കു ഞാൻ എടുത്തേൻ ഭീഷ്മമീ വ്രതം. സുതൻ പ്രതിജ്ഞ ഇതു കേട്ടപ്പോൾ ദാസൻ ഭൂപന്നു നൽകിനാൻ. സൗഭാഗ്യപ്പൊന്തിടംബാം തന്നരുമപുത്രിയജ്ജവാൽ. ഈ വണ്ണം സത്യവതിയെ വേട്ടു ശന്തനു മന്നവൻ. വ്യാസൻ തൻ ശ്രേഷ്ഠമാം ജന്മം അറിഞ്ഞില്ല നൃപോത്തമൻ. 5-ാം അധ്യായം സമാപ്തം. ഓം ശ്രീ മാത്രേ നമഃ. അമ്മേ നാരായണ.